ഹായ് ഫ്രണ്ട്സ്, ഇന്ന് നമ്മൾ ഈ കുക്കറിൻ്റെയൊക്കെ വെയിറ്റ് ഇത് കണ്ടോ, ഇതുപോലെ ഇങ്ങനെ ഡാമേജ് ആയ ഒരുപാട് കുക്കറിൻ്റെ വെയിറ്റുകൾ കിടക്കുക. ഈ വെയിറ്റ് ഒക്കെ എങ്ങനെയാണ് നമുക്ക് അഴിച്ച് റെഡിയാക്കി എങ്ങനെ എടുക്കാമെന്ന് കാണിക്കാം. ഇത് സിമ്പിളായിട്ട് നമുക്കിത് അഴിച്ച് ക്ലീൻ ചെയ്ത് നമുക്ക് റെഡിയാക്കി എടുക്കാം. അതെങ്ങനെയാണെന്ന് ഞാൻ കാണിച്ചു തരാം. ഇത് കണ്ടോ, ഇതിൻ്റെ മുകളിലൊരു നട്ടുണ്ട്. ഈ നട്ട് നമ്മൾ അഴിച്ചെടുക്കുക. അതിൻ്റെ ഇടപ്പ ഗ്യാപ്പ് അഴിച്ചു. ഇനി ഇത് നമ്മൾ ഊരിയെടുക്കണം. ഇതുപോലെ ഇങ്ങനെ തട്ടിയാൽ മതി, എന്തെങ്കിലും തടിക്കട്ടയോ എന്തെങ്കിലും കൊണ്ട്. ഇതാണ് ഇതുണ്ട്, ഈ സാധനമാണ് എയറിനെ പിടിച്ചു നിർത്തുന്നത്. ഇത് നമുക്കൊന്ന് ക്ലീൻ ചെയ്തെടുക്കണം. അഴുക്കും വേസ്റ്റും ഒക്കെ ആഹാരത്തിൻ്റെയൊക്കെ ഇതിൻ്റെ സൈഡിൽ കയറിയിരിക്കുമ്പോഴേക്കും നമുക്കൊന്ന് ക്ലീൻ ചെയ്തെടുക്കണം. ക്ലീൻ ചെയ്തെടുക്കുമ്പോൾ വൃത്തിയാവും. ഇതിങ്ങനെയാണ് നമുക്കിതിൻ്റെ കണ്ടോ, ഇങ്ങനെയാണ് ഇത് സ്റ്റോപ്പായി നിൽക്കുന്നത് കേട്ടോ. ഇങ്ങനെയാണ് ഇത് സ്റ്റോപ്പ്, എയറിനെ ഇറ്റ് ചെയ്ത് നിർത്തുന്നത് കണ്ടോ. ഇത് നമുക്കിനി ഒന്ന് സെറ്റ് ചെയ്ത് റെഡിയാക്കി എടുക്കാം. ഇതിന് വേണ്ട ഇതുപോലെ ഒരു ചെറിയ പേന മാത്രം മതി. പേന മാത്രം. ഇത് കണ്ടോ, ക്ലീൻ ചെയ്തെടുത്ത് ഇതിൻ്റെ അകത്തോട്ട് ഇങ്ങനെ ഇടുക. ഈ പേന കൊണ്ട് ഇങ്ങനെ അമർത്തി ഇതിങ്ങനെ പുറത്തേക്ക് വന്നു കണ്ടോ. ഈ ഗ്യാപ്പ് അതുപോലെ തന്നെ ക്ലീൻ ചെയ്ത് ഒന്നുമില്ലാഹം ഇതിൻ്റെ മുകളിൽ വയ്ക്കുക. ഈ സ്ക്രൂ ഇട്ട് ടൈറ്റ് ചെയ്ത് കൊടുക്കുക. ഓക്കെ, ഇത് നല്ല ക്ലിയർ ആയിട്ടുണ്ട്. എയർ നല്ല പോകുന്നുണ്ട് കണ്ടോ. ഇതിങ്ങനെ വെച്ച് നമുക്ക് വീണ്ടും ഉപയോഗിക്കാൻ പറ്റും കണ്ടോ, സൂപ്പറായിട്ട് കണ്ടോ. ഇതുപോലെ നമുക്ക് ഈ വെയിറ്റുകളെല്ലാം ഇങ്ങനെ അഴിക്കാം. ടോപ്പ് ഇത് കണ്ടോ, ഈ ടോപ്പുകളൊക്കെ നമുക്ക് അഴിക്കാം. ഇത് കണ്ടോ, ഇങ്ങനെ അഴിച്ച് ഇത് ക്ലീൻ ചെയ്യുക. ഇത് അഴിച്ച് അകത്തോട്ട് എടുത്തിട്ട് നമുക്ക് ക്ലീൻ ചെയ്ത് വീണ്ടും റീയൂസ് ചെയ്യാൻ പറ്റും എല്ലാത്തിൻ്റെയും. അപ്പോൾ എല്ലാ ഗ്യാപ്പും നമുക്ക് അങ്ങനെ അഴിച്ച് എടുക്കാവുന്നത്. ഇത് കണ്ടോ, എല്ലാം അഴിച്ച് നമുക്ക് സെറ്റ് ചെയ്യാവുന്നതാണ് കണ്ടോ. അപ്പോൾ ഈ വെയിറ്റ് ഒന്നും കളയരുത് എല്ലാവരും. ഇത് തന്നെ വീണ്ടും നമുക്ക് അഴിച്ച് ക്ലീൻ ചെയ്ത് നമുക്ക് വീണ്ടും ഉപയോഗിക്കാൻ പറ്റും. ഈ വീഡിയോ ഇഷ്ടമായാൽ എല്ലാവരും ഷെയർ ചെയ്യണം, ലൈക്ക് ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം.